വെച്ചിപ്പാറയിൽ വീടിന് നേരെ കാട്ടാനാക്രമണം. വീടിന് മുകളിലേക്ക് തെങ്ങുകൾ മറച്ചിട്ടും വരിക്കോട്ടിൽ മൊയ്തീന്റെ വീടിന് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം. കൊരട്ടി പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന തേൻ ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. ICICI ഫൗണ്ടേഷന്റെ CRF ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് 50 കർഷകരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. विविध विषय आरोप चालकुड़ी सरीश कुमार जोसफ एम एल ऑफी जनकीय विकसन समितियों LDF कोरट्टी पंचायत कमिटी मार्च धरण नमस्कार न्यूस राउंडअप स्वागत विशद एच्चिपारेल वीडिन नेरे काटान आक्रमण वीडिन मुगले के तेंगुगल मरच्चिटू वरिकोटिल मोईदीन्दे वीडिन नेरे आना काटान एड़े आक्रमण मोईदीन्दे पड़े वीडिनुं समीपतुले विरुडे पुदिये वीडिनुं आना नाशनष्टं संभविच्चत इन्न पुलर्चियान संभवं कुट्टिकल उल्पडे 12 पेराना ई समयत्त वीटिलुंडायिरुन्द परंबिले 6 तेंगुगल आना मरच्चिटू तेंगु वीण वीडिन्दे मेल्कुरियुं शुचिमुरियुं तकर्नु चुमरुम जनलुम कुत्ति नशिप्पिच्चु മുറ്റത്ത് കാട്ടാനകൾ നിലയുറപ്പിച്ചതോടെ വീട്ടുകാർ ഭീതിയോടെയാണ് അകത്തിരുന്നത്. 2 മണിക്കൂറിന് ശേഷമാണ് ആനകൾ മടങ്ങിപ്പോയത്. വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മൂന്നാം തവണയാണ് ഇവരുടെ വീടിനു നേരെ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. ഇതുവരെ യാതൊരു നഷ്ടപരിഹാരവും ലഭിച്ചില്ലെന്ന് വീട്ടുകാർ പറയുന്നു. സമീപ പ്രദേശമായ ചീനിക്കുന്നിലും കാട്ടാന ഇറങ്ങി നാശം വിതച്ചു. ആനകൾ കുത്തിമറിച്ചിട്ട തെങ്ങുകൾ വീണ 3 വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നാട്ടുകാരുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാൻ അധികൃതർ തയ്യാറാകണമെന്ന് മലയോര സംരക്ഷണ സമിതി പ്രസിഡന്റ് ഇഒ ഓമന ആവശ്യപ്പെട്ടു. മീഡിയ ടൈം തൃശൂർ. കൊരട്ടി പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന തേൻഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. ICICI ഫൗണ്ടേഷന്റെ CRF ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് 50 കർഷകരെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കർഷകർക്കുള്ള പരിശീലനം, തേനീച്ച കൂട് നൽകൽ, തേൻ വേർതിരിക്കാനുള്ള എക്സ്ട്രാക്ടർ മെഷീൻ എന്നിവ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കർഷകർക്ക് സൗജന്യമായി നൽകുന്നു. പ്രസ്തുത തേൻ വിപണനത്തിന് പഞ്ചായത്തിന്റെ വഴിയോര വിശ്രമ കേന്ദ്രത്തിലെ പുതിയതായി ആരംഭിക്കുന്ന ഇക്കോ ഷോപ്പിൽ സൗകര്യമൊരുക്കും. കർഷകർക്കുള്ള എക്സ്ട്രാക്ടർ മെഷീൻ വിതരണത്തിന്റെയും തേൻ വിളവെടുപ്പിന്റെയും ഉദ്ഘാടനം പാറക്കൂട്ടം വാർഡിൽ കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC ബിജു നിർവഹിച്ചു. കൊരട്ടി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഡ്വക്കേറ്റ് KR സുമേഷ് അധ്യക്ഷനായി. ICICI ഫൗണ്ടേഷൻ കോർഡിനേറ്റർ റോസ്ലിൻ ജോർജ്, വൃന്ദദാസ്, തോമസ് നാൽപ്പാട്ട്, മേരി തോമസ്, എബ്രഹാം അലക്സാണ്ടർ, മിൻസി സന്തോഷ്, തങ്കപ്പൻ NV എന്നിവർ പ്രസംഗിച്ചു. ആഴ്ചയിൽ 5 കിലോ തേനാണ് ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭ്യമാകുന്നത്. മീഡിയ ടൈം ചാലക്കുടി. വിവിധ വിഷയങ്ങൾ ആരോപിച്ച് ചാലക്കുടിയിൽ സനീഷ് കുമാർ ജോസഫ് MLA ഓഫീസിലേക്ക് ജനകീയ വികസന സമിതിയും LDF കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയും മാർച്ചും ധർണയും നടത്തി. മുരിങ്ങൂർ ഏഴാറ്റുമുഖം റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന കാര്യത്തിൽ MLA സനീഷ് കുമാർ ജോസഫിന്റെ നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് ജനകീയ വികസന സമിതിയുടെ നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ഓഫീസ് പരിസരത്ത് വച്ച് സമരക്കാരെ പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ MK സുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു. അനിൽ എം വേലായുധൻ അധ്യക്ഷനായി. വർഗീസ് മേച്ചേരി, ബെന്നി റപ്പായി, ടോണി ജെ നെടുമ്പറമ്പൻ, സെബാസ്റ്റ്യൻ, തങ്കച്ചൻ മേച്ചേരി, പ്രജീഷ് പെരുമ്പിള്ളിയാൻ, ഡേവിസ് ചക്കാലക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. കൊരട്ടി പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങൾ സനീഷ് കുമാർ ജോസഫ് MLA അട്ടിമറിക്കാൻ ശ്രമം നടത്തുന്നുവെന്ന് ആരോപിച്ചാണ് LDF കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ MLA ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ടൗൺ ചിറ്റി നടത്തിയ മാർച്ച് മേൽപ്പാലത്തിനിടയിൽ വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടത്തിയ ധർണ CPIM ഏരിയ കമ്മിറ്റി അംഗം KP തോമസ് ഉദ്ഘാടനം ചെയ്തു. കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് PC ബിജു അധ്യക്ഷനായി. അഡ്വക്കേറ്റ് KR സുമേഷ്, ലിജോ ജോസ്, സിന്ധു ജയരാജ് തുടങ്ങിയവർ സംസാരിച്ചു. മീഡിയ ടൈം ചാലക്കുടി. അധ്യാപകൻ, ഗ്രന്ഥകർത്താവ്, സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിലകളിൽ മികച്ച സംഭാവനകൾ നൽകിയ IR കൃഷ്ണമൂർത്തി മേത്തലയുടെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം കഥാകൃത്ത് EK ഷാഹിനയ്ക്ക് സമ്മാനിച്ചു. കാറ്റും വെയിലും ഇലയും പൂവും പോലെ എന്ന കഥാസമാഹാരമാണ് പുരസ്കാരത്തിന് അർഹമായത്. ശ്രീകുമാര സമാജം ഹാളിൽ നടന്ന പുരസ്കാര സമർപ്പണ സമ്മേളനത്തിൽ ഫൗണ്ടേഷൻ ചെയർമാൻ പൂയപ്പള്ളി തങ്കപ്പൻ അധ്യക്ഷനായി. 10,000 രൂപയും മെമൻഡോയും അടങ്ങുന്ന പുരസ്കാരം അവാർഡ് ജേതാവ് ഷാഹിനയ്ക്ക് അധ്യക്ഷൻ സമ്മാനിച്ചു. അവാർഡിന് അർഹമായ കൃതിയെ ജോസഫ് പനക്കൽ പരിചയപ്പെടുത്തി. കവി സെബാസ്റ്റ്യൻ, TK ഗംഗാധരൻ, മുരളീധരൻ ആനാപ്പുഴ, CS തിലകൻ, ഉഷാദേവി മാരായിൽ, ശ്യാം കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. അവാർഡ് ജേതാവ് പ്രതിസ്പന്ദം നടത്തി. മീഡിയ ടൈം കൊടുങ്ങല്ലൂർ.
ചാലക്കുടി താലൂക്ക് സർഗോത്സവത്തിന് ഈസ്റ്റ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ തുടക്കമായി. ഇതിന്റെ ഭാഗമായി സ്റ്റേജിതര മത്സരങ്ങൾ നടത്തി. ചാലക്കുടി താലൂക്കിലെ 73 ലൈബ്രറികളിൽ നിന്നായി 100-ലധികം വിദ്യാർത്ഥികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. ചാലക്കുടി താലൂക്കിലെ 73 ലൈബ്രറികളിൽ നിന്നായി 100-ലധികം വിദ്യാർത്ഥികൾ കഥാരചന, കവിത, കാർട്ടൂൺ, പെൻസിൽ ഡ്രോയിങ്, ഉപന്യാസം, ആസ്വാദനക്കുറിപ്പ് എന്നീ മത്സരങ്ങളിൽ പങ്കെടുത്തു. മുനിസിപ്പൽ കൗൺസിലർ വി ജെ ജോജി സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു. എം കെ ബാബു അധ്യക്ഷനായി. താലൂക്ക് സെക്രട്ടറി സി ഡി പോൾസൺ, കെ സി വിജയൻ, എൻ എസ് വിദ്യാധരൻ, ഷീന എന്നിവർ സംസാരിച്ചു. മീഡിയ ടൈം, ചാലക്കുടി. വിഗ്രഹ പുനർനിർമ്മാണ പ്രശ്നചിന്ത നാളെ നടക്കും. അക്രമി തല്ലി തകർത്ത കൊടുങ്ങല്ലൂർ കുരുമ്പമ്മയുടെ വിഗ്രഹ പുനർനിർമ്മാണത്തിന് ദേവഹിതം അറിയുന്നതിനായുള്ള രാശിപ്രശ്നമാണ് ഞായറാഴ്ച നടത്തുന്നത്. അക്രമി തല്ലി തകർത്ത കൊടുങ്ങല്ലൂർ കുരുമ്പാമ്മയുടെ വിഗ്രഹ പുനർനിർമ്മാണത്തിന് ദേവഹിതം അറിയുന്നതിനായുള്ള രാശി പ്രശ്നമാണ് ഞായറാഴ്ച നടത്തുന്നത്. ജ്യോതിഷി പത്മനാഭ ശർമ്മയുടെ നേതൃത്വത്തിൽ രാവിലെ കുരുമ്പാമ്മയുടെ നടയിൽ രാശിവെച്ച് നവരാത്രി മണ്ഡപത്തിൽ പ്രശ്നചിന്ത നടത്തും. ക്ഷേത്രം തന്ത്രി താമരശ്ശേരി മേക്കാട്ട് ശങ്കരൻ നമ്പൂതിരിപ്പാട്, തച്ചുശാസ്ത്ര വിദഗ്ധൻ വേഴപ്പറമ്പ് ചിത്രഭാനു നമ്പൂതിരിപ്പാട് എന്നിവർ പങ്കെടുക്കും. വിഗ്രഹത്തിന്റെ രൂപഭാവങ്ങൾ നിർണ്ണയിക്കുന്നതിനാണ് പ്രശ്നചിന്ത നടത്തുന്നത്. ജനുവരി 24 പുലർച്ചെയാണ് തെക്കേനടയിലെ കുരുമ്പാമ കോവിലിൽ അക്രമി അതിക്രമിച്ചു കയറി വിഗ്രഹം തകർക്കുകയും നിലവിളക്കുകൾ വലിച്ചെറിയുകയും ചെയ്തത്. അക്രമിയെ സംഭവസ്ഥലത്തു നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. മീഡിയ ടൈം, കൊടുങ്ങല്ലൂർ. ഇനി മറ്റു വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. മേലടൂർ ഇൻഫന്റ് ജീസസ് ഇടവകയും ഇരിഞ്ഞാലക്കുട രൂപതയും സംയുക്തമായി രോഗി ദിനാചരണ സമ്മേളനം സംഘടിപ്പിച്ചു. മിസരി കോർദിയ 2023 എന്ന പേരിൽ ഇൻഫന്റ് ജീസസ് ആശുപത്രിയിൽ നടന്ന സമ്മേളനം തൃശൂർ ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ദേവ് അഗസ്റ്റിൻ അക്കരെ ഉദ്ഘാടനം ചെയ്തു. ആ സമയത്ത് നിങ്ങളുടെ കൂടെയുള്ളവരുടെ പെരുമാറ്റം കണ്ടാൽ നിങ്ങൾക്കറിയാം ആരാണ് നിങ്ങളോടൊപ്പം നിങ്ങളോട് ചേർന്ന് സഞ്ചരിക്കുന്നത്. നമുക്കതൊരു പ്രായോഗികമായ ഒരു എക്സ്പീരിയൻസ് ആണല്ലേ. ടൂർ പോയി ഒരാൾ ഛർദ്ദിക്കുകയാണെങ്കിൽ ഒരാൾ പുറമൊഴിഞ്ഞു തരാൻ പോകും, ചെറിയ ആൾ കവറുമായിട്ട് വരും, ചെറിയ ആളുകൾ ഒരു രണ്ടടി മാറി നിൽക്കും, കാരണം ശർദ്ദമൊന്നും ആവേണ്ട അറിയരുത്. ചില ആളുകൾ അതിൻ്റെ സ്മെല്ല് പറ്റാതെ മാറി നിൽക്കും, മറപ്പാപ്പറയുകയാണ്. രോഗത്തിൻ്റെ അവസ്ഥയിൽ ആരാണോ സ്നേഹത്തിൻ്റെ കരുതലായി വരുന്നത് അവനാണ് യഥാർത്ഥ അയൽക്കാരനാണ്. നല്ല അയൽക്കാരൻ്റെ ഉമ്മ നമ്മൾ വായിച്ചു കേട്ടതാണ്. മറപ്പാപ്പ എന്നിട്ട് പറഞ്ഞു വയ്ക്കുന്നത് ഇങ്ങനെയാണ്, മറ്റുള്ളവർക്ക് 3 വാക്കുകളാണ് മറപ്പാപ്പ പറയുക: ക്ലോസ്നെസ്, കമ്പാഷൻ ആൻഡ് ടെൻഡർനെസ്. വേദനയിലായിരിക്കുന്നവൻ്റെ കൂടെ നടക്കുക, അതാണ് ക്ലോസ്നെസ്. രണ്ടാമത് മാർപ്പാപ്പ പറയുന്നത് കമ്പാഷനാണ്, കരുണയോടെ അവനോട് പെരുമാറുക എന്നുള്ളതാണ്. മൂന്നാമത് അവനോട് കരുതൽ കാണിക്കുക എന്നുള്ളതാണ്. സ്നേഹഗിരി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഫ്ലോറൻസ് സംഭാവന രസീത് കൈമാറി. ഇൻഫന്റ് ജീസസ് ആശുപത്രി ഡയറക്ടർ ഫാദർ ജോസ് പാലാട്ടി അധ്യക്ഷത വഹിച്ചു. ഇടവക വികാരി ഫാദർ അരുൺ ചക്കാലക്കൽ രോഗീദിന സന്ദേശം നൽകി. മാമ്പ്ര കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആൻമേരി മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ പോൾ നടക്കൽ, സിഒ ആന്റണി, ബൈജു പീറ്റർ എന്നിവർ സംസാരിച്ചു. മാളയിൽ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് പങ്കുവഹിച്ച തട്ടകത്ത് ജോസഫിന്റെ അനുസ്മരണ സമ്മേളനം നടന്നു. വി ആർ സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മാള പ്രസ് ക്ലബ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസ് ക്ലബ് പ്രസിഡന്റ് ഷാന്റി ജോസഫ് തട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. കണ്ണ് നിറയുക സ്വാഭാവികമാണ്, എങ്കിലും പറയാതെ വേണ്ടിയിൽ നിന്ന് പോകാൻ എനിക്ക് സാധിക്കില്ല. കാരണം ഒരു ആദരവും ആഗ്രഹിക്കാത്തൊരു മനുഷ്യൻ. ഇവിടെ എപ്പോഴും പറയുന്നൊരു വാചകമുണ്ട്, നമ്മൾ നല്ല രീതിയിൽ ഒരു മനുഷ്യൻ്റെ മനസ്സിലും ഹൃദയത്തിലും അവർക്ക് സ്ഥാനമുണ്ടാവും. അവരത് പ്രകടിപ്പിക്കണമെന്നില്ല, അവർ നമ്മളെ നിഷേധിച്ചോട്ടെ, പക്ഷെ അവരുടെ ഉള്ളിനുള്ളിൽ ആ മനുഷ്യനുണ്ടാവും. അത് തന്നെയായിരുന്നു അദ്ദേഹം എപ്പോഴും പറയുന്ന ഒരു വാചകം. ഞാനിങ്ങനെ എന്തെങ്കിലും പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം കാണിച്ചു തന്ന വഴിയിലൂടെയാണ്. സാധാരണ നമ്മൾ വിചാരിക്കും നമ്മുടെ നാട്ടിൽ ഒരു വികസനം കൊണ്ടുവരണമെങ്കിൽ ഒരു എം എൽ എ ആവണം,
ഒരു ജനപ്രതിനിധിയാണ് പഞ്ചായത്ത് മെമ്പറെങ്കിൽ ആയാൽ മാത്രമാണ് വികസനം നാട്ടിലോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരു ധാരണ നമ്മുടെ ഈ സമൂഹത്തിനുണ്ട്. കെ സി വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ഇന്ദിരാ ശിവരാമൻ, സി ആർ പുരുഷോത്തമൻ, എ എ ഉബൈസ്, പ്രസ് ക്ലബ് സെക്രട്ടറി പി കെ അബ്ബാസ്, ലിൻഡീഷ് ആന്റോ തുടങ്ങിയവർ സംസാരിച്ചു. കേന്ദ്ര ബജറ്റിനെതിരെ സി ഐ ടി യു കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ ഗേൾസ് സ്കൂളിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് സഖാവ് കെ രാമചന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ സെക്രട്ടറി എ എസ് സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ പ്രസിഡന്റ് എം ജി കിരൺ, ടി എസ് ഗോപിനാഥൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എ പി ജയസൂനം, മിനി ഷാജി, ഏരിയ ജോയിന്റ് സെക്രട്ടറി ടി എസ് സഞ്ജയൻ തുടങ്ങിയവർ സംസാരിച്ചു. മാള കേരള മഹിളാ സംഘം മാള മണ്ഡലം കൺവെൻഷൻ നടന്നു. കേരള മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് സഖാവ് ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഇന്ദിരാ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ മാള മണ്ഡലം സെക്രട്ടറി എം ആർ അപ്പുകുട്ടൻ, ജില്ലാ സംസ്ഥാന ഭാരവാഹികളായ ലളിത ചന്ദ്രശേഖരൻ, സുമ ശിവൻ, ബീന സുധാകരൻ, ഐ ഐ ടി യു സി മാള മണ്ഡലം സെക്രട്ടറി സുജിത് ലാൽ, എ ഐ വൈ എഫ് മാള മണ്ഡലം സെക്രട്ടറി വി എസ് ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മോഹൻലാൽ സിനിമയായ സ്ഫടികത്തിന്റെ വിജയാഘോഷം കൊടുങ്ങല്ലൂർ ലക്ഷ്മി സിനിമാസിൽ യൂണിവേഴ്സൽ റിയൽ മോഹൻലാൽ ഫാൻസ് താലൂക്ക് കമ്മിറ്റി ആഘോഷിച്ചു. ആഘോഷത്തിൽ സിനിമയുടെ സംവിധായകൻ ഭദ്രനും അണിയറ പ്രവർത്തകരും പങ്കെടുത്തു. യൂണിവേഴ്സൽ റിയൽ മോഹൻലാൽ ഫാൻസ് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് അജേഷ് കക്കറ സംവിധായകൻ ഭദ്രനെ പൊന്നാട അണിയിച്ചു. സെക്രട്ടറി ശരത്, റിയാസ്, അരുൺ മേനോൻ, ശ്രീകണ്ണൻ, അനിൽ എന്നിവർ നേതൃത്വം നൽകി. റോട്ടറി ക്ലബ് ഓഫ് ചാലക്കുടിയുടെ നേതൃത്വത്തിൽ നീറ്റ ജലാറ്റിൻ കമ്പനിയുടെ സഹകരണത്തോടെ കെ എസ് ആർ ടി സി സ്റ്റാൻഡിലേക്ക് യാത്രക്കാർക്ക് വിശ്രമിക്കാനായുള്ള കസേരകൾ വിതരണം ചെയ്തു. 2.5 ലക്ഷത്തോളം വില വരുന്ന ഇരിപ്പിടങ്ങളാണ് നൽകിയത്. വിതരണോദ്ഘാടനം സനീഷ് കുമാർ ജോസഫ് എം എൽ എ നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് ഷാജു ജോസ് അധ്യക്ഷനായി. മുനിസിപ്പൽ കൌൺസിലർമാരായ ടി ഡി എലിസബത്ത്, നിത പോൾ, കമ്പനി പ്രതിനിധികളായ പോളി സെബാസ്റ്റ്യൻ, എബി നെൽസൺ എന്നിവർ സംസാരിച്ചു. കേരള പ്രവാസി സംഘം മാള പഞ്ചായത്ത് കൺവെൻഷൻ നടന്നു. മാള വ്യാപാര ഭവനിൽ നടന്ന കൺവെൻഷനിൽ മാള ബ്ലോക്ക് പ്രവാസി അക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് സി കെ വിശ്വനാഥൻ പദ്ധതി വിശദീകരണം നടത്തി. നമ്മളൊരു മദ്രാസി ആയിട്ടുള്ള നമ്മൾ ഇന്ത്യൻ പൗരനായിട്ടാണ് വേറൊരു രാജ്യത്തിലേക്ക് പോയിട്ടുള്ളത്. അത് ഗൾഫ് രാജ്യങ്ങളിലാവട്ടെ, യൂറോപ്യൻ രാജ്യങ്ങളിലാവട്ടെ, പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലുള്ള മറ്റു രാജ്യങ്ങളിലൊക്കെ ആവട്ടെ, ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഇടപെട്ടിട്ടുള്ളത് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിലാണ്. പി എസ് സുരേന്ദ്രൻ, സുധീർ ആർ പൈ എന്നിവർ സംസാരിച്ചു. പ്രവാസി സംഘം ജില്ലാ ഏരിയ ഭാരവാഹികൾ പങ്കെടുത്തു. പുത്തഞ്ചേര തെക്കുമുറി ഹൈസ്കൂളിലെ 1985-86 SSLC ബാച്ച് കൂട്ടായ്മ മധുര സ്പർശം വാർഷികം ആഘോഷിച്ചു. റിട്ടയേർഡ് പ്രധാന അധ്യാപകൻ ജ്യോതി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ഞാൻ ഈ സ്കൂളിലേക്ക് വന്നത് 1984. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലോട് പഠിക്കാൻ വന്നത് എനിക്ക് തോന്നുന്നത് 1980 എന്ന് പറഞ്ഞാൽ എന്നെക്കാളും സീനിയർ ആണ് നിങ്ങൾ ഈ സ്കൂളിൽ. പക്ഷെ നമ്മൾ അന്ന് 1984 ഞാൻ വന്ന സമയത്ത് ഉണ്ടായിരുന്നു. 2015 ഞാൻ സ്കൂളിൽ നിന്ന് പോയി, റിട്ടയർ ചെയ്തു. അന്ന് ആ വർഷത്തോടുകൂടി നമ്മുടെ പഴയ യു പി സെക്ഷൻ കംപ്ലീറ്റ് പോയി. ഏതാനും ഭാഗം ഹൈസ്കൂളിൻ്റെ ഭാഗം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും 5, 6, 7 ക്ലാസ്സിൽ നിങ്ങൾ അന്ന് പഠിച്ച ഈ ഭാഗത്തായിരുന്നു ആ സ്കൂള്. അന്ന് ആ ക്ലാസ്സിൽ കൂടി ഓടിച്ചാട്ട് നടന്നതും അന്ന് നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഓർക്കാം. പക്ഷേ അപ്പോൾ അധ്യാപകർ കുറച്ച് പേര് നമ്മുടെ നിന്ന് പോയി. കുട്ടികളും നമ്മുടെ ഒപ്പമുണ്ടായിരുന്ന കുട്ടികളും നമുക്ക് നമ്മുടെ നിന്ന് പോയി, പിരിഞ്ഞു പോയി. പക്ഷേ നമുക്കിപ്പോൾ നല്ല സ്മരണകളാണ് ഉള്ളത്. നിങ്ങൾക്ക് ഒരിക്കലും ആ മധുര സ്മരണകൾ ഞങ്ങൾക്കും മറക്കാൻ കഴിയില്ല. ഞങ്ങൾ നിങ്ങളും 6 വർഷമാണ് ഇവിടെ പഠിച്ചതെങ്കിൽ ഞങ്ങൾ 32-35 വർഷം ഈ സ്കൂളിൽ കൂടി നടന്ന ഓരോ ക്ലാസ്സിൽ കൂടി എത്രയോ പ്രാവശ്യം നടന്നതിൻ്റെ മധുര സ്മരണകളുണ്ട്. പഴയ ക്ലാസ്സുകൾ പൊടിക്കാതിരിക്കാൻ മാനേജ്മെൻറ്റ് കഴിയില്ല, കാരണം ഒരു നിശ്ചിത സമയമാണ് പൊടിച്ചേ പറ്റൂ. കൂട്ടായ്മ പ്രസിഡന്റ് സർവൻ അധ്യക്ഷനായി. ചടങ്ങിൽ മുൻ അധ്യാപകർ, ജീവനക്കാരെ എന്നിവരെ ആദരിച്ചു. കൂട്ടായ്മ അംഗം മധു സംസാരിച്ചു. തുടർന്ന് അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കൊടുങ്ങല്ലൂർ ശൃംഗപുരം സെന്റ് മേരീസ് ദേവാലയത്തിലെ തിരുനാളിന് കൊടിയേറി. ഫാദർ ഡേവിസ് കുടിയിരിക്കൽ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് ആഘോഷമായ ദിവ്യബലി, ലത്തീന്, നൊവേന എന്നിവ നടന്നു. ഫാദർ ഡേവിസ് കുടിയിരിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ, കൈക്കാരന്മാരായ ഗിൽബർട്ട് ചിറക്കൽ, ജോസ് മാത്യു തൊട്ടാനിയിൽ, ജോമോൻ കൂരൻ എന്നിവർ നേതൃത്വം നൽകി. ശ്രീനാരായണപുരം എരുമത്തുരുത്തി പാലയ്ക്കപ്പറമ്പിൽ വാലിപ്പറമ്പിൽ കൂട്ടാല ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവാഘോഷം വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി കളമെഴുത്തും പാട്ടും, കൊടിയേറ്റ, പ്രഭാഷണം, പൊങ്കാല സമർപ്പണം, എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി സി കെ നാരായണക്കുട്ടി ശാന്തി, ക്ഷേത്രം ശാന്തി ഇ കെ ലാലപ്പൻ ശാന്തി എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ലോക മല്ലേശ്വരം വയലാർ വാടയിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ മകരം 28 ചാൽ പൊങ്കാല മഹോത്സവം ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി നടുമുറി ബാബു ചടങ്ങുകൾക്ക് മുഖ്യ കാർമികത്വം വഹിച്ചു. ആഘോഷത്തിനോടനുബന്ധിച്ച് നടന്ന പൊങ്കാല നിവേദ്യ സമർപ്പണ ചടങ്ങിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം, മുത്തപ്പൻ വീരഭദ്രൻ കൂട്ടുകളം, തിരുവാതിരക്കളി, കോൽക്കളി, ഐവർക്കളി, കുട്ടികളുടെ കലാപരിപാടികൾ, അന്നദാനം, കരിമരുന്ന് പ്രയോഗം, വിളക്കെഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. പ്രസിഡന്റ് സുരേഷ് ഗോപുരത്തെങ്കിൽ, സെക്രട്ടറി ലെനിൻ മണക്കാട്ടുപടി, ട്രഷറർ സിജിൽ എടത്തിപ്പറമ്പിൽ, ചെയർമാൻ സുരേഷ് കൈതവളപ്പിൽ, കൺവീനർ സുനിൽ മണിലിക്കാട്ടിൽ, ലിബിന്ദാസ് കളത്തിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വലിയംപല്ലംതുരത്ത് സെന്റ് മേരീസ് പള്ളിയിൽ പരിശുദ്ധ ഫാത്തിമ മാതാവിന്റെയും വിശുദ്ധ സെബസ്റ്റ്യനോസിന്റെയും തിരുനാളിന് കൊടിയേറി. ഇടവക വികാരി ഫാദർ ജോൺസൺ തെക്കൂടൻ കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് നടന്ന ആഘോഷമായ ദിവ്യബലിക്ക് ഫാദർ പോൾ കുര്യാപ്പള്ളി കാർമികത്വം വഹിച്ചു. തിരുനാൾ കമ്മിറ്റി കൺവീനർ ജോബി ചാക്കോ ചീരങ്കൽ, റോയ് ജോസഫ് കല്ലിങ്കൽ, ജോർജ് പൌലോ മൂലൻ എന്നിവർ നേതൃത്വം നൽകി. ഇന്ന് വൈകിട്ട് ആഘോഷമായ ദിവ്യബലിയും പ്രദക്ഷിണവും നടന്നു. നാളെ തിരുനാൾ ദിനത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്കും പ്രസംഗത്തിനും ഫാദർ ജോഷി കളപ്പറമ്പത്ത്, ഫാദർ ഡോക്ടർ വർഗീസ് അമ്പലത്തിങ്കൽ എന്നിവർ കാർമികത്വം വഹിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എച്ചിപ്പാറയിൽ വീടിന് നേരെ കാട്ടാനാക്രമണം. വീടിന് മുകളിലേക്ക് തെങ്ങുകൾ മറച്ചിട്ടും വരിക്കോട്ടിൽ മൊയ്തീന്റെ വീടിന് നേരെയാണ് കാട്ടാനയുടെ ആക്രമണം. കൊരട്ടി പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന തേൻ ഗ്രാമം പദ്ധതിക്ക് തുടക്കമായി. ICICI ഫൗണ്ടേഷന്റെ CRF ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിക്ക് 50 കർഷകരെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. വിവിധ വിഷയങ്ങൾ ആരോപിച്ച് ചാലക്കുടിയിൽ സരീഷ് കുമാർ ജോസഫ് MLA ഓഫീസിലേക്ക് ജനകീയ വികസന സമിതിയും LDF കൊരട്ടി പഞ്ചായത്ത് കമ്മിറ്റിയും മാർച്ചും ധർണയും നടത്തി. ഇതോടെ ന്യൂസ് റൗണ്ട് അപ്പ് സമാപിച്ചു. നമസ്കാരം.